ഇന്നലെ നാം കണ്ട യേശുവും പത്രോസും പ്രിയ ശിഷ്യനും ഉൾപ്പെട്ട സന്ദർഭത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. പത്രോസ് പ്രിയ ശിഷ്യനെ നോക്കി ചോദിച്ചതിന്റെ പൊരുൾ നമുക്കും നല്ല പരിചയമുള്ളത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇവനെ തന്നെ? ഇവൻ എന്തായിത്തീരും? യൂദാസ് മടിശീല കിലുക്കി നോക്കിക്കൊണ്ടിരുന്നു. പത്രോസ് ആകട്ടെ നാഥൻ ഏൽപ്പിച്ചു പോകുന്ന സഹോദരഗണത്തെയാണ് കിലുക്കി നോക്കിയത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം അപ്രസക്തമാകുന്ന മഹാസ്നേഹം, ഗ്രേറ്റ് ലവിനെ കുറിച്ച് സുന്ദരമായൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നു നോബേൽ ജേതാവായ പോളിഷ് കവയത്രി ബിസ്ലാവ ഷിംബോർസ്ക. മഹാസ്നേഹം ഒരിക്കലും ന്യായങ്ങൾ അന്വേഷിക്കില്ല. ഒരു ചെങ്കുത്തായ പാറത്തലപ്പിൽ നമുക്കൊന്നും വിശദീകരിക്കാനാവാത്ത വിധം മുളച്ചു പൊന്തുന്ന ഒരു കുഞ്ഞിച്ചെടി പോലെയാണത്. അതിന്റെ വേര് എവിടെ ഓടുന്നു, അതെന്ത് വളവും നനവും ഏൽക്കുന്നു, ആരതിൽ ഇലപ്പച്ചവിരിക്കുന്നു, ആർക്കും അറിയില്ല. അതിന് ജീവിക്കാൻ ആവശ്യമായതെല്ലാം അതിന് നൽകപ്പെടുന്നു. പന്തക്കൂസ്ത ദിവസമായപ്പോൾ എന്നാണ് ലൂക്ക തന്റെ വിവരണം ഇന്ന് ആരംഭിക്കുന്നത്. നിർദ്ദിഷ്ട സമയം എത്തിച്ചേർന്നപ്പോൾ നിർണായകമായൊരു മഹാസംഭവം അരങ്ങേറി എന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ശൈലി ലൂക്കായിക്കുണ്ട്. ദൂതൻ മംഗളവാർത്തയുമായി പരിശുദ്ധ കന്യകയുടെ അടുത്തേക്ക് വരുന്നതും നാഥൻ ജെറുസലേമിലേക്ക് പോകാൻ നിശ്ചയിക്കുന്നതുമെല്ലാം ഈ ഒരു ശൈലിയിലാണ് ലൂക്ക വിവരിക്കുന്നത്. തികച്ചും അപ്രസക്തമെന്നോ സർവ്വസാധാരണമെന്നോ നിസ്സാരമെന്നോ തോന്നാവുന്ന ഒരു സന്ദർഭത്തെ മഹത്തായ ഒരു രക്ഷാകര സംഭവത്തിന്റെ നാഴികക്കല്ലായി അങ്ങനെ ലൂക്ക നാട്ടുന്നു. ഇന്ന് പുതിയ ഇസ്രായേലിന്റെ ആരവത്തോടെയുള്ള പൊതുജനനം, പന്തക്കൂസ്ത അനുഭവം നാം കൊണ്ടാടുന്നു. എല്ലാത്തിനെയും പുതുതാക്കുന്ന ദൈവത്തിന്റെ നവസൃഷ്ടി വൈഭവം. ഈ ഒരു സംഭവത്തിലേക്ക് തന്നെയല്ലേ വിശുദ്ധ ഗ്രന്ഥമാകെ വിരൽ ചൂണ്ടിനിന്നതും പൂർവ്വപിതാക്കന്മാരും പ്രവാചകന്മാരുമെല്ലാം. വളർന്നു വരാൻ ഒരു സാധ്യതയും ബലവും വേരൊറപ്പുമില്ലാത്ത ഒരു കൊച്ചുചെടി കരിമ്പാറയിൽ പച്ചത്തലപ്പ് അണിയുന്നത് പോലെ പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്തൊരു വൻകാര്യം ദൈവം സമയത്തിന്റെ പൂർണ്ണതയിൽ ചെയ്യുകയാണ്. ഇസയാസ് 60:22, ഹബക്കുക്ക് 1:5 ഇതെല്ലാം വായിച്ചു നോക്കൂ. വെറുതെ ഒരു ചെടി അങ്ങനെ അവിടെ ജീവിച്ച് വാടിപ്പോകുന്ന ഒരു നേരിയ അതിജീവനം, മ്യൂർ സർവൈവൽ മാത്രമല്ല അത്, സമൃദ്ധമായ ജീവനമാണ്, നവജീവനാണ്. വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുപാടുന്നത് പോലെ കർത്താവും ജീവദാതാവുമായ പരിശുദ്ധാത്മാവ്, ഡൊമിനും എത് വിവിഫിക്കാന്തും. ജീവദാതാവ് എന്നൊരു വാക്ക് വളരെ ചലനാത്മകമാണ്. ജീവനും കുതിപ്പും ആവേഗവും ആത്മശക്തിയും പകരുന്ന ഒന്ന്. ഇഹലോകത്തേക്ക് വേണ്ടി മാത്രമല്ല, വരും ലോകത്തേക്കും. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനി എന്നാൽ ആ അങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു എന്നൊരു മട്ടിലുള്ള സാധാരണ ജീവിതമല്ല. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ, ഫ്രൂട്ട്സ് പുറപ്പെടുവിക്കുന്നവരാണ്. ദൈവം തൊട്ട് മാറ്റിമറിച്ച ഒരു ജീവിതത്തിന്റെ, പരിവർത്തനത്തിന്റെ പ്രകടമായ അടയാളങ്ങളാണ് പരിശുദ്ധാത്മ ഫലങ്ങൾ. നമ്മൾ കരിമ്പാറക്കെട്ടിലെ വെറും ചെടികൾ മാത്രമല്ല, നല്ല ഫലഭൂയിഷ്ഠതയുള്ള വൻമരങ്ങൾ തന്നെയാണ്. ഡേട്രിച്ച് ബോൺ ഹോഫർ നിരീക്ഷിക്കുന്നു, ഒരു വൃക്ഷത്തിൽ നല്ല കായ്ഫലം ഉണ്ടാകുക എന്നത് തികച്ചും ഒരു അത്ഭുതം തന്നെയാണ്. വൃക്ഷം ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം അതുണ്ടാകുന്നില്ല, അതൊരു വളർച്ചയുടെ പരിപൂർത്തിയാണ്. അതുപോലെ തന്നെ പരിശുദ്ധാത്മ ഫലങ്ങൾ തികച്ചും ദൈവികദാനമാണ്, അല്ലാതെ നമ്മൾ പുറപ്പെടുവിക്കുന്നതല്ല. ഫലത്തെക്കുറിച്ച് വൃക്ഷത്തിന് വലിയ ധാരണയില്ലാത്തതുപോലെ തന്നെ പരിശുദ്ധാത്മ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവനും അതെങ്ങനെ ഉളവാകുന്നു എന്ന് തികഞ്ഞ അറിവില്ല. ആകെക്കൂടി അവന് ചെയ്യാവുന്നത് തന്റെ ജീവദാതാവിന്റെ ശക്തിയിൽ പരിപൂർണമായി ആശ്രയിക്കുക എന്നത് മാത്രമാണ്. ഇന്ന് 104 സങ്കീർത്തനവും ഈ സത്യം പങ്കുവയ്ക്കുന്നു. എല്ലാം എല്ലാത്തിനും ദൈവത്തെ ആശ്രയിക്കുന്നു. ശ്വാസം റുവാഹ് പൊയ്ക്കഴിയുമ്പോൾ നാം എല്ലാം മണ്ണടിയുന്നു. ദൈവം തന്റെ ജീവാത്മാവിനെ റുവാഹ് അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു, ഭൂമുഖം നവീകരിക്കപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ, അടിമുടി അന്നും ഇന്നും എന്നും ഞാൻ ദൈവത്താലും ദൈവത്തിലും ജീവിക്കുന്നു. മനുഷ്യന്റെ നിശ്വാസങ്ങളെ ദൈവം തന്റെ ജീവശ്വാസമായ പരിശുദ്ധാത്മാവിനോട് ചേർത്തു വയ്ക്കുന്നു. അതിനാൽ നമ്മുടെ നെടുവീർപ്പുകൾ അഥവാ ദീർഘനിശ്വാസങ്ങൾ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനകളായി മാറ്റുന്നു. ശ്ലീഹ പറഞ്ഞതോർത്താൽ, മൺമയനായ ആദ്യ ആദാമിനെ പോലെ നമ്മൾ ശ്വസിച്ച് മണ്ണടിയാതെ ജീവദായകമായ ആത്മാവിനെ നമുക്ക് നൽകിയ രണ്ടാമത്തെ ആദമായ ക്രിസ്തുവിനെ പോലെ നാം ആയിത്തീർന്നിരിക്കുന്നു ജ്ഞാനസ്നാനത്തിലൂടെ. ഇന്ന് പൗലോ ശ്ലീഹ കൊരിന്ത്യരോട് പറയുന്നതും ഇത് തന്നെ. ഒരേ ജ്ഞാനസ്നാനത്താൽ നാം ഒരേ ശരീരമായി തീർന്നിരിക്കുന്നു, ക്രിസ്തുവിന്റെ ശരീരം. ശരീരത്തിലെ ഓരോ അവയവങ്ങളും ശരീരത്തിന്റെ പൊതു നന്മയ്ക്കായി പ്രവർത്തിക്കുന്നത് പോലെ തന്നെ നാം ഈ തിരുസഭയിൽ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ പ്രയോഗിക്കണമെന്നും പറയുന്നു. ഗ്രാസിയ ഗ്രാത്തിസ് ദാത്ത, സൗജന്യമായി ലഭിച്ച ആ ദാനം, അത് സൗജന്യമായി തന്നെ നാം കൊടുക്കണം. ചിക്കാഗോ ആർച്ച് ബിഷപ്പ് ബ്ലേസ് ക്യൂപിക്കും അവിടുത്തെ ഓർത്തഡോക്സ് മെത്രാപ്പോലിത്തയായ നഥാനിയൽ സിമിയോണിഡസും കൂടി പുറപ്പെടുവിച്ച ഒരു ലേഖനത്തിൽ മഹാമാരിക്കാലത്ത് എങ്ങനെ പ്രാർത്ഥന വർദ്ധിക്കുന്നു എന്ന് നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഞെരുക്കവും നെടുവീർപ്പും മാത്രമല്ല, ഹൃദയംഗമമായ കൃതജ്ഞതകളും മനുഷ്യരെ പ്രാർത്ഥനയിലേക്ക് നയിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിൽ ആദ്യമായാണ് ഇത്രയധികം പ്രാവശ്യം ആളുകൾ പ്രാർത്ഥനകൾക്കായി ഇന്റർനെറ്റ് തിരയുന്നത് എന്നവർ വിദഗ്ധരെ ഉദ്ധരിച്ചു പറയുന്നു. വെറുതെ നിന്നാൽ പോരാ, എന്തെങ്കിലുമൊക്കെ ചെയ്യൂ എന്ന് നമ്മൾ പലപ്പോഴും പറയാറില്ലേ. എന്നാൽ ഇന്ന് നമ്മൾ കേൾക്കുന്നു, വെറുതെ ഇരിക്കല്ലേ, പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കൂ. ഒരു മഹാമാരി അല്ലെങ്കിലും കഠിനമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ശിഷ്യരും പരിശുദ്ധ മറിയവും പ്രാർത്ഥനയിലായിരുന്നത്. അത് പ്രത്യാശയുടെ സമുന്നതമായ സാക്ഷ്യമാണ്.
റോമർ 8:26 നമ്മെ ബലപ്പെടുത്തുന്ന ആത്മാവ് അവാച്യമായ നെടുവീർപ്പുകളെ പ്രാർത്ഥനയാക്കി മാറ്റുന്നു. റോമർ 5:5 നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. മദർ തെരേസ പറഞ്ഞതുകൂടി ഇവിടെ ഓർക്കാം, പ്രാർത്ഥന പ്രവർത്തന നിരതമാകുമ്പോൾ സ്നേഹം പിറക്കുന്നു, സ്നേഹം പ്രവർത്തന നിരതമാകുമ്പോൾ സേവന ശുശ്രൂഷ പിറക്കുന്നു. ആ ഒരു പെന്തക്കോസ്ത അനുഭവത്തിൽ പരിശുദ്ധാത്മമാരിയിൽ പൂർത്തിയാകുന്നത് ഈ ഒരു പ്രവാഹമാണ്, പ്രാർത്ഥന, സ്നേഹം, സേവനം. ഉടൻ തന്നെ അപ്പോസ്തലന്മാർ ശുശ്രൂഷ മണ്ഡലങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് അതിനാൽ അത്രേ. ഇന്ന് തിരുസഭയുടെ ജന്മദിനം കൂടിയാണല്ലോ. തിരുസഭ അന്നു മുതലേ ഏകവും വിശുദ്ധവും സാർവത്രികവും അപ്പസ്തോലികവുമാണ്. എല്ലാത്തിനെയും ഒന്നിപ്പിക്കുന്നതാണ് ദൈവിക കർമ്മം. ബാബേലിൽ മനുഷ്യർ ദൈവത്തോട് ഇടഞ്ഞു, ഭാഷകൾ ചിതറി, അങ്ങനെ മനുഷ്യർ തമ്മിലും ഇടഞ്ഞു. ഇന്ന് ഇവിടെ ഭാഷകൾ ദൈവം ഒന്നാക്കി. തീനാവുകൾ പോലെ വന്ന പരിശുദ്ധാത്മാവ് ശ്രീഹന്മാരുടെ നാവിൽ തീ പോലെ ജ്വലിക്കുന്ന ഒരു പുതിയ ഭാഷ ഉറപ്പിച്ചു. മനുഷ്യരെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നതാണ് ദൈവിക കർമ്മം. ഇതേ കർമ്മം തിരുസഭ നമ്മളിലൂടെ തുടരുന്നു. ക്രിസ്തീയ ജീവിതം ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല, അതൊരു വിശുദ്ധ സമ്മേളനമാണ്. പരസ്പരം ഉയർത്താനും കെട്ടിപ്പടുക്കാനും വേണ്ടിയുള്ള ഒത്തുചേരൽ. സാർവത്രികമാണ് സഭ. രക്ഷ എല്ലാവർക്കും വേണ്ടിയാണ്. ഇന്ന് എല്ലാ ഭാഷയും നാടും ഒന്നായതുപോലെ. ആർച്ച് ബിഷപ്പ് റോബർട്ട് ബാരൺ നർമ്മഭാവത്തിൽ പറഞ്ഞതുപോലെ, ആദ്യമായി സുവിശേഷം എഴുതിയത് പീലാത്തോസാണ്. അതും നാഥന്റെ കുരിശിലെ ഫലകത്തിൽ. ഇവൻ യൂതരുടെ രാജാവ്. അതും 3 ഭാഷകളിൽ, നാട്ടുഭാഷ, ഭരണഭാഷ, വിശ്വഭാഷ. സമീപസ്ഥരായ ഞങ്ങളോടും വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും അവൻ സമാധാനം പ്രസംഗിച്ചു എന്ന് എഫേസോസ് 2:17 പൗലോസ് പറയുന്നതിനും എത്രയോ മുൻപ്. ഇന്ന് സുവിശേഷത്തിൽ നാഥൻ സമാധാനം ആശംസിച്ചുകൊണ്ട് തന്നെയാണ് ശിഷ്യന്മാരുടെ അടുത്ത് വരുന്നതും. സഭയുടെ അപ്പോസ്തോലിക ഭാവത്തെ നാം ഇപ്പോൾ കാണും. അപ്പോസ്തോലൻ എന്നാൽ അയക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥം. സ്നേഹത്തിന്റെ, സേവനത്തിന്റെ, പ്രാർത്ഥനയുടെ പ്രേഷിത ദൗത്യമാണ് അപ്പോസ്തലന്മാർ നമുക്ക് പകർന്നു നൽകിയത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ജീവിതവും വാക്കും കൊണ്ട് സുവിശേഷം പകരാത്തവൻ സത്യത്തിൽ ക്രിസ്ത്യാനി അല്ലേയല്ല. ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നുവെന്നും സഹായകനായ പരിശുദ്ധാത്മാവിനെക്കുറിച്ചും തന്റെ അന്ത്യ അത്താഴവേളയിൽ നാഥൻ പല ആവർത്തി സംസാരിച്ചു. ഇന്ന് അവൻ ശിഷ്യന്മാരുടെ നേരെ ഊതിക്കൊണ്ട് പറയുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. തുടർന്ന് പാപമോചനത്തിന്റെ അധികാരം ശിഷ്യന്മാർക്ക് നൽകപ്പെടുന്നു. അനുരഞ്ജന കൂദാശിയുടെ സ്ഥാപനമാണിത്. പരിശുദ്ധാത്മാവിനെ നിശ്വസിക്കുന്ന ആ ഭാഗം ഒരു കൂദാശിയുടെ അടയാളം തന്നെയാണ്. ആത്മാവ്, ശ്വാസം എന്നിവയ്ക്കെല്ലാം ഒരേ പദങ്ങളാണ് ബൈബിൾ ഭാഷകളിൽ. ഹീബ്രുവിലും അരമായയിലും റുവാഹ്, ഗ്രീക്കിൽ നെവുമ. ഈ ഒരു വാക്കിന്റെ വേറൊരു രൂപം ഉപയോഗിച്ചാണ് പന്തക്കോസ്ത ദിവസം ആഞ്ഞുവീശിയ കൊടുങ്കാറ്റിനെ കുറിച്ചതും. അത് ആത്മാവിന്റെ ശക്തി പ്രഭാവത്തെ സൂചിപ്പിക്കുന്നു. കാറ്റ് അത് നേർത്തതാകാം, കടുത്തതാകാം, ചുഴറ്റാം, തഴുകാം, തകർക്കാം, കുളിർപ്പിക്കാം. കാറ്റ് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നുവെന്നല്ലേ. നമ്മുടെ ഉള്ളിൽ സർവ്വസ്വാതന്ത്ര്യത്തോടും ശക്തിയോടും വൻ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ചടുലതയെ, ഡൈനാമിസം, അതിനെ സൂചിപ്പിക്കുന്നതാണ് പരിശുദ്ധാത്മാവാകുന്ന കാറ്റ്. കൊടുങ്കാറ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ന്യായമായും ഭയമാണ്. കൊടുങ്കാറ്റിന് ഒരു കണ്ണുണ്ട്, അതിന്റെ ഒത്ത നടുക്ക്, ഐ ഓഫ് ദി സ്റ്റോം. അവിടെ തികച്ചും ശാന്തമായിരിക്കും, എങ്കിലും അതിന്റെ തൊട്ടതിരുകളിൽ കാറ്റിന് ഏറ്റവും ഉഗ്രഭാവവുമായിരിക്കും. അതുകൊണ്ട് തന്നെ കാറ്റിന്റെ കണ്ണ് അലിവും അയവും ഉള്ളതാണെങ്കിലും അത് ചെല്ലുന്നിടത്തെല്ലാം കൊടിയ നാശം വിതയ്ക്കും. നമ്മൾ ഇന്നലെ ദൈവത്തിന്റെ കണ്ണിനെയും നോട്ടത്തെയും ധ്യാനിച്ചല്ലോ. ന്യായമായും അവന്റെ നോട്ടത്തിന് സംഹാരശക്തി ഉണ്ടെന്ന് നാം ധരിച്ചുപോകും. ആദവും ഹവ്വായും ഒളിച്ചിരുന്നതുപോലെ അവന്റെ നോട്ടത്തെ വെട്ടിക്കാൻ നമ്മളും ശ്രമിക്കും. എന്നാൽ ഈ ഒരു കൊടുങ്കാറ്റിന് മുഴുവൻ കണ്ണുകളാണ്, അതിന് ചുഴലികളേയില്ല. അതുകൊണ്ട് തന്നെ അവന്റെ നോട്ടങ്ങൾ എപ്പോഴും സാന്ത്വനവും രക്ഷാകരവുമാണ്. അനുരഞ്ജന കൂദാശയിൽ ഈ ദയാർദ്രമായ നോട്ടം തന്നെയല്ലേ നമ്മെ കാത്തിരിക്കുന്നതും. സമാധാനമായി പൊയ്ക്കൊള്ളൂ എന്ന് പറയുന്ന അതേ വാക്കും. സഭയിലെ എല്ലാ ശുശ്രൂഷാ വൈവിധ്യങ്ങളും ദാനങ്ങളും പരിശുദ്ധാത്മാവിന്റെ സൗജന്യമാണെന്ന് ശ്ലീഹ ഇന്ന് പഠിപ്പിക്കുന്നു. അതും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ല, പരസ്പര നിർമ്മിതിക്ക് വേണ്ടിയാണ്. വിശേഷങ്ങളായ കരിസ്മാറ്റിക് പരമായാലും കൗദാശികമായ അധികാരമായാലും ഭരണപരമായ അധികാരമായാലും അത് ലഭിക്കുന്നവന്റെ യോഗ്യതകൾ മാനിച്ചല്ല, സഭയുടെ ഉത്കർഷവും ഗുണവും മുൻനിർത്തിയാണ് ദൈവം നൽകുന്നത്. ഇന്ന് സങ്കീർത്തനം 104 വെറുതെയാണോ തൈലത്തെയും അപ്പത്തെയും മീഞ്ഞിനെയും കുറിച്ച് പറയുന്നത്? പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളെ അനുനിമിഷം തൊടുന്ന രക്ഷാകരമായ കൂദാശാനുഭവങ്ങളാണവ. സീനായ് മലയിൽ മോശവഴി നിയമം നൽകപ്പെട്ടതിന്റെ ഓർമ്മയാണ് യഹൂദർക്ക് പെന്തക്കോസ്ത. മലയുടെ ചുവട്ടിൽ നിന്നിരുന്നവരിൽ തീനാവുകൾ ഇറങ്ങിയെന്ന് ചില യഹൂദ പാരമ്പര്യങ്ങൾ പറയും. അന്ന് മോശ മലയിലേക്ക്, ദൈവസന്നിധിയിലേക്ക് കയറിപ്പോയി നിയമത്തിന്റെ കൽഫലകവുമായി ഇറങ്ങി വന്നു. ഇന്ന് പുതിയ മോശയായ ക്രിസ്തു സ്വർഗാരോഹണം ചെയ്ത് പുതിയ നിയമമായ സ്നേഹത്തിന്റെ പ്രമാണമായ പരിശുദ്ധാത്മാവുമായി ഇറങ്ങി വന്നു എന്ന് പാലസ്തീനായിലെ ആദിമ ക്രിസ്തീയ പാരമ്പര്യങ്ങൾ കുറിച്ചിരുന്നു. വിധിയെ കടുപ്പിക്കുന്ന നിയമമല്ല, കാരുണ്യത്തെ ചൊരിയുന്ന സ്നേഹമാണ് പുതിയ നിയമം. ഇന്ന് നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ഈസ്റ്റർ കഴിഞ്ഞുള്ള ആദ്യ ഞായർ വായിക്കുന്നത് തന്നെയാണ്. ഉയർപ്പിന്റെ അന്ന് സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടാണ് യോഹന്നാൻ അത് വിവരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഉയർപ്പും സ്വർഗാരോഹണവും പരിശുദ്ധാത്മ ആഗമനവും ഒറ്റ അനുഭവമാണ്. യോഹന്നാന്റെ ചെറിയ പെന്തക്കോസ്ത എന്ന് ഈ സുവിശേഷ ഭാഗത്തെ വിളിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്.
ലൂക്ക വിവരിച്ച പെന്തക്കോസ്ത അനുഭവമാണ് നാം ഇന്ന് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ വായിക്കുന്നത്. കർത്താവ് ഉയർത്തതിനു ശേഷം സ്ഥലത്തിനും കാലത്തിനും അതീതനാണെങ്കിലും ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് അവൻ്റെ മുറിപ്പാടുകളെക്കുറിച്ച് പരാമർശമുണ്ട്. തങ്ങളോടുകൂടെ ജീവിച്ച അതേ നസ്രാനായ യേശു തന്നെയാണ് ഇപ്പോൾ ഉയർത്തു വന്നിരിക്കുന്നത് എന്ന അപ്പോസ്തലന്മാരുടെ തീക്ഷ്ണമായ അനുഭവത്തെ കുറിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വിവരണങ്ങളിൽ ചില പൊരുത്തക്കേടുകൾ തോന്നുന്നത്. അപ്പോസ്തലന്മാരെ സംബന്ധിച്ചിടത്തോളം ഉയർപ്പ് എന്നത് എത്ര പച്ചയായ അനുഭവമാണെന്നറിയാൻ യോഹന്നാന്റെ ഒന്നാം ലേഖനം ആദ്യ വാക്യങ്ങൾ വായിച്ചാൽ മതിയാകും. യോഹന്നാൻ ഉയർപ്പ് തിരുനാളിന്റെ അന്ന് കുറിച്ച പരിശുദ്ധാത്മ ആഗമനത്തെ ലൂക്ക എന്തുകൊണ്ട് 50-ാം നാൾ നടന്നതായി രേഖപ്പെടുത്തി എന്ന ആശയക്കുഴപ്പം വേണ്ട. രണ്ടുപേരും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്, രണ്ട് വീക്ഷണകോണിൽ നിന്നാണെന്ന് മാത്രം. യോഹന്നാൻ പറയുന്നു, ഉദ്ധിതനായവനെ കണ്ടനുഭവിച്ച വിശ്വാസി ആ നിമിഷം മുതൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടവനാണ്. ആദ്യമായി സുവിശേഷം പരസ്യമായി പ്രസംഗിക്കപ്പെട്ട മഹാസംഭവത്തിലേക്ക് ലൂക്ക ഈ അനുഭവത്തെ ചേർത്ത് വായിക്കുന്നുവെന്ന് മാത്രം. ഗർഭത്തിൽ ഉരുവാകുന്നതും പ്രസവിക്കുന്നതും തമ്മിലുള്ള ഒരു കാലതാമസം പോലെ. ഉരുവാകാതെ ജനിക്കാനാകില്ലല്ലോ. അതുപോലെ തന്നെ ഗർഭത്തിൽ ഉരുവായിട്ടും പുറം ലോകം കണ്ടില്ലെങ്കിലും പ്രശ്നമല്ലേ, ഗർഭം അലസിപ്പോയതുപോലെയാകും. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുവെന്നാണ് ലൂക്ക കുറിച്ചത്. എങ്കിലും തുടർന്നുള്ള സഭയുടെ വളർച്ചയിൽ എന്തെല്ലാം വീഴ്ചകളെയും വീണവരെയും നാം കാണും. തുടക്കമല്ലല്ലോ വലിയ കാര്യം, വളർച്ചയല്ലേ. തുടങ്ങിയവൻ തന്നെയാണ് വളർത്തുന്നതും. വളർച്ചയെത്തിയെന്ന് വിചാരിച്ച് നാം അവൻ്റെ കൈതട്ടി മാറ്റാതിരുന്നാൽ മാത്രം മതി. ഉദാശകളെക്കുറിച്ച് ഇന്ന് ധ്യാനിച്ചതുകൊണ്ട് ഒരു കാര്യം കൂടി ഈ സന്ദർഭത്തിന് യോജിക്കും. മെത്രാൻ വൈദികാർത്ഥിയുടെ തലയിൽ കൈവച്ച് ഫിലിപ്പിയർ 1:6 ഉദ്ധരിച്ചുകൊണ്ട് പറയും, ദൈവം നിന്നിൽ ആരംഭിച്ച സത്കൃത്യങ്ങൾ അവിടുന്ന് തന്നെ പരിപൂർത്തിയിലെത്തിക്കട്ടെ.